സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കടകരമായ ഒരു വീഡിയോ കൂടിയാണ്. കാരണം നിങ്ങൾക്ക് ഇതൊരു പുതിയ അനുഭവം കൂടിയാണ്, പുതിയൊരു അറിവ് കൂടിയാണ്. അപ്പോൾ ഇത് ഈ ഈച്ചകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈച്ചകൾ ഇങ്ങനെ എൻട്രൻസ് ഭാഗത്ത് വട്ടം കൂടി നിൽക്കുന്നത്. അപ്പോൾ ഈ കോളനിയിൽ റാണി എങ്ങനെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വന്നു കൂടിയ ഒരു തേനീച്ചക്കൂടാണ്. ഇതിൻ്റെ എൻട്രൻസ് ഭാഗത്ത് കുറേ ഈച്ചകൾ ഇങ്ങനെ വട്ടം കൂടി നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇതിൽ റാണി നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കൂട്ടിൽ. അപ്പോൾ നമുക്ക് ഈ റാണി നഷ്ടപ്പെടുമ്പോൾ ഈ കൂടാണ് ഇങ്ങനെ ഈച്ചകൾ ഇങ്ങനെ എൻട്രൻസ് ഭാഗത്ത് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. ഈ കോളനി തുറക്കാൻ പോവാണ്. ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് കാണാം. ഇത് വന്നു കൂടിയ ഒരു വൻതേനീച്ച കൂടാണ്. അപ്പോൾ അത് അടകളൊക്കെ ഫ്രെയിമുമ്മളല്ല കെട്ടിയിരിക്കുന്നത്, അവർക്ക് തോന്നിയ പോലെയാണ് കെട്ടിയിരിക്കുന്നത്. അടകൾ ഫ്രെയിമുമ്മ കൃത്യമായിട്ട് കെട്ടി കൊടുക്കണം. ഞാൻ കോളനി തുറക്കാൻ പോവാണ്. ഇങ്ങനെയാണ് അടകൾ കെട്ടിയിരിക്കുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ള പ്രകാരമാണ് അടകൾ കെട്ടിയിരിക്കുന്നത്. അടകൾ കൃത്യമായിട്ട് ഫ്രെയിമുമ്മ വെക്കണം. അതാണ് ഇന്നത്തെ ജോലി. സ്ട്രോങ് അല്ല കോളനി. അപ്പോൾ നമ്മൾ സപ്പോർട്ടിനൊരു അട കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് സ്ട്രെങ്ത് ആക്കി എടുക്കാൻ. പിന്നെ ഈച്ചകളെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഇത് ഒതുങ്ങിയിട്ടല്ല ഇരിക്കുന്നത്, ആകെ ചിന്നിച്ചെതറിയാണ് ഇരിക്കുന്നത്. പിന്നെ കൂടിൻ്റെ ഉള്ളു നോക്കിയാലും അറിയാം, ഒതുങ്ങിയല്ല ഇരിക്കുന്നവർ, ആകെ ചിന്നിച്ചെതറി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഓരോ അടകളും കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഈ അടമ്മ മുട്ടൊന്നും കാണാനില്ല, ഫുള്ള് തേൻ മാത്രമാണ് ഈ ഒരു ഒറ്റ അടമ്പുള്ളത്. അങ്ങനെ രണ്ടാമത്തെ അട എടുത്തു. നമുക്ക് ആദ്യം തന്നെ ഈ രണ്ടടകൾ, ഇതിനാട്ടി നല്ല അട ഇതാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമുക്ക് കെട്ടിക്കൊടുക്കാം. അങ്ങനെ മൂന്നാമത്തെ അട കിട്ടി. ഇതൊക്കെ ചെറിയ അടകളാണ്, കുഞ്ഞു കുഞ്ഞു അടകളാണ് ഉള്ളത്. ഈ അട നമ്മളിത് കെട്ടിക്കൊടുക്കാണ് ഈ ഫ്രെയിമുമ്മ. റാണില്ലാത്ത കോളനി കാരണം നല്ല അക്രമമുണ്ട്. അങ്ങനെ അട ഫ്രെയിമുമ്മ ഇരുന്നു. ഇതേപോലെ വേണം കെട്ടിയിട്ട് ഇറക്കി വെക്കാൻ. അപ്പോൾ ഇത് നമ്മൾ അട കെട്ടി. ഈ അട ഞാൻ ഈ കൂട്ടിലേക്ക് ഇറക്കി വെക്കാണ്. അതേപോലെ ഇതിൽ കുഞ്ഞുമക്കളൊക്കെ കുറവായതുകൊണ്ട് റാണി സെല്ല് ഉണ്ടാക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് ഒരു അട, വേറെ കൂട്ടിൽ നിന്ന് നല്ല കുഞ്ഞുമക്കളുള്ള ഒരു അട ഇതിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് പിക്കപ്പ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്.